പ്രമുഖ സംവിധായകനും വെഫ്ക ജനറൽ സെക്രട്ടറിയുമായ ബി ഉണ്ണികൃഷ്ണൻ സിനിമാ കലാസംവിധായകൻ അനിൽ കുമ്പഴയ്ക്കെതിരെ നൽകിയ മാനനഷ്ട കേസ് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി തള്ളി. അനിൽ കുമ്പഴ നുണപ്രചരണം നടത്തി സമൂഹമാധ്യമങ്ങളിലൂടെ തന്നെ അവഹേളിച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ബി ഉണ്ണികൃഷ്ണൻ കേസ് കൊടുത്തത്. കോടികളുടെ വെട്ടിപ്പ് നടത്തി നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്നും കോടികൾ കോഴ വാങ്ങി സിനിമാ തൊഴിലാളി സംഘടന പൊളിച്ച് നിർമ്മാതാക്കൾക്കും താരങ്ങൾക്കും വേണ്ടി പുതിയ സംഘടന ഉണ്ടാക്കി തുടങ്ങി രൂക്ഷമായ ആരോപണങ്ങൾ അനിൽ കുമ്പഴ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചാണ് ബി ഉണ്ണികൃഷ്ണൻ കേസ് ഫയൽ ചെയ്തത്. തൻ്റെ ആരോപണങ്ങൾ സത്യമായതുകൊണ്ടാണ് തനിക്കെതിരെ ഉണ്ണികൃഷ്ണൻ കൊടുത്ത മാനനഷ്ട കേസ് തള്ളിയതെന്ന് അനിൽ കുമ്പഴ പറഞ്ഞു. ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ ബബിൾകം മീഡിയ.